സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ അല്ലാഹു ഈ സ്വഹാബിക്ക് സ്വർഗ്ഗത്തിൽ ഭക്ഷണം കൊടുക്കാറുള്ള കാരണം എന്തെന്നറിയോ? ഒന്ന്, ഉമ്മാന് ഭക്ഷണം വാരി കൊടുക്കുമായിരുന്നു. രണ്ട്, ഉമ്മയുടെ മുന്നിൽ ശബ്ദമുയർത്തി സംസാരിക്കില്ല. മൂന്ന്, അല്ലാഹുവിന്റെ പ്രവാചകൻ എവിടെന്ന് പറയുന്നു. മൂന്ന്, അത്താ കാല യസ്അലു മൻ ഇൻദഹാ ബഅദ അയ് യഖ്റുജ മാദാ കാലത്ത് തന്റെ ഉമ്മാനെ കാണാൻ ആരെങ്കിലും വീട്ടിലേക്ക് കടന്നു വന്നിട്ട് അവിടെ നിന്ന് മടങ്ങി പോകുമ്പോ അല്ലാഹു തആല ഇറങ്ങി ഓടുകയാണ്. ഉമ്മ കാണാതെ വീട്ടിൽ വന്ന് ഉമ്മയെ സിയാറത്ത് ചെയ്തിട്ട് ഉമ്മയെ സന്ദർശിച്ചിട്ട് പോകുന്നവരുടെ പുറകെ ഓടുകയാണ്. ഓടിച്ചെന്നിട്ട് കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കും, എന്റെ ഉമ്മ വല്ല പരാതിയും പറഞ്ഞോ? എന്റെ ഉമ്മ വല്ല പരാതിയും പറഞ്ഞോ? എന്റെ ഉമ്മാൻ എന്തെങ്കിലും ഇവിടെ കുറവുണ്ടോ? ഉമ്മാനോട് ചോദിക്കാനില്ല, ഉമ്മ എന്നോടൊന്നും പറയാറില്ല. എന്റെ ഉമ്മാന്റെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കാരാ? എന്റെ ഉമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് പറഞ്ഞോ? വീട്ടിൽ വന്ന് ഉമ്മാനെ കണ്ടിട്ട് പോകുന്നവരോട് ഈ സ്വഹാബി ചെന്ന് ചോദിക്കുമായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, സ്വന്തം ഉമ്മ ഇന്നത് വേണമെന്ന് പറഞ്ഞാലും നമ്മളിൽ പല മക്കളും വാങ്ങിക്കൊടുക്കാത്തവരാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറഞ്ഞു, സ്വഹാബാ, ഈ സ്വഹാബിക്ക് അല്ലാഹു സ്വർഗത്തിൽ ഭക്ഷണം കാത്തുവെച്ചിരിക്കുന്നത് എന്തിനെന്നറിയോ? ഉമ്മാനെ സ്നേഹിച്ചതിനാ, വാപ്പാനെ സ്നേഹിച്ചതിനാ അല്ലാഹു ഈ പ്രതിഫലം കൊടുക്കുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, മാതാപിതാക്കളെ മറന്നു പോകല്ലേ, മാതാപിതാക്കളെ മറന്നു പോകല്ലേ, പെറ്റതള്ളയ കണ്ണുനീര് കുടിപ്പിക്കുന്ന മക്കളാകരുത്. സ്വന്തം ഉമ്മയ്ക്ക് വീടിന്റെ മുന്നിൽ കബർ കുടിച്ചിടുന്ന മക്കളുടെ കാലവാ. എനിക്കൊന്നേ പറയാനുള്ളൂ, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കൾക്ക് അല്ലാഹുവേ ആയുസ് കുറവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, മഹാനായ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, മലക്കുകളുടെ കൂട്ടുകാരനാകാൻ പറ്റുന്ന മൂന്നാമത്തെ വഴി എന്തെന്നറിയോ? തന്റെ ഉമ്മാനെയും ബാപ്പാനെയും സ്നേഹിക്കുന്ന മക്കൾക്ക് അല്ലാഹുവേ നാളെ മലക്കുകളുടെ കയ്യിൽ പിടിച്ചിട്ട് സ്വർഗത്തിൽ പോകാനെ കഴിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരാ, നാലാമത്തെ കാര്യം എന്തെന്നറിയുമോ? മലക്കുകളുടെ കൂട്ടുകാരനാകാൻ പറ്റുന്ന നാലാമത്തെ കാര്യം എന്തെന്നറിയോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം തന്റെ സ്വഹാബികളോട്, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, സ്വഹാബാ, യുദ്ധം നടക്കുന്നതിന്റെ തലേ ദിവസമുണ്ടല്ലോ, യുദ്ധത്തിന് വേണ്ടി സ്വഹാബാക്കളെ തെരഞ്ഞെടുക്കുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് വേണ്ടി സ്വഹാബത്തിനെ തെരഞ്ഞെടുക്കുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ ഓരോ സ്വഹാബികളെയും ഇങ്ങനെ പിടിച്ചു നിർത്തുകയാ, എന്റെ പ്രിയപ്പെട്ട അറൂസിലെ ചെറുപ്പക്കാരോട്, പെണ്ണുമക്കള്, പാവപ്പെട്ട പെൺമക്കളുടെ വിവാഹത്തിന് വേണ്ടി കിടന്ന് രാപ്പകലുകൾ കഷ്ടപ്പെടുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, കുഞ്ഞുമോനെ, ഇതൊന്നും വെറുതെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ലാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അല്ലാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടികളുടെ ദുആ മതിയടാ, നിന്റെ തലമുറകളെ പോലും രക്ഷപ്പെടാൻ അല്ലാഹു
വഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശിയാകാൻ നിനക്ക് ഇതുകൊണ്ട് കഴിയും ചെറുപ്പക്കാരോ. ഇതിന്റെയൊക്കെ പ്രതിഫലം കണ്ടുകൊണ്ട് മരിക്കാൻ കഴിയും ചെറുപ്പക്കാരോ. അതുകൊണ്ട് എന്റെ അറൂസിലെ ചെറുപ്പക്കാരോട്, ഈ പള്ളിക്കരയിലും ഈ പരിസരത്തുമുള്ള എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, മോനെ ഇതുപോലെയുള്ള നല്ല കാര്യം നല്ല കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നവനാകണം ചെറുപ്പക്കാരാ. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് യുദ്ധത്തിന്റെ തലേ ദിവസം ഓരോ സഹാബികളെ യുദ്ധത്തിന് വേണ്ടി തെരഞ്ഞെടുക്കുകയാ. അല്ലാഹുവിന്റെ പ്രവാചകനതാ ഒരു ചെറുപ്പക്കാരനടുത്തേക്ക് വിളിക്കുകയാണ് മഹാനായ ജൗഫർ റളിയല്ലാഹു തആലാ അൻഹു. ജൗഫർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അല്ലാഹുവിന്റെ പ്രവാചകനെ വിളിച്ചു നിർത്തി അതാ മുത്തത്തി യുദ്ധത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത സഹാബാക്കളിൽ മൂന്ന് പേരെ അല്ലാഹുവിന്റെ പ്രവാചകൻ തന്റെ മുന്നിലേക്ക് പിടിച്ചു നിർത്തി. എന്നിട്ട് ഒന്നാമത്തെ സഹാബിയോട് പറഞ്ഞു, ഹാരിസേ, നീയാണ് യുദ്ധം നയിക്കേണ്ടത്, നീ മുസ്ലിമീങ്ങളുടെ നേതാവ്, നീയാണ് നീയാണ് ഒന്നാമത് യുദ്ധം നയിക്കേണ്ടത്. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, ജൗഫറെ നീയാണ് യുദ്ധം നയിക്കേണ്ടത്. ജൗഫറിന് എന്തെങ്കിലും സംഭവിച്ചാൽ അടുത്ത സ്വഹാബി ഏൽപ്പിക്കുകയാണ്. അതിന്റെ അർത്ഥം ഇവര് മൂന്ന് പേരും മരിക്കുമെന്നാണ് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുമ്പോ. അതാ ജൗഫർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ സ്വഹാബി ഉണ്ടല്ലോ തന്റെ വീട്ടിലേക്ക് ഓടുകയാണ്. അല്ലാഹുവേ, 30 വയസ്സിന്റെ താഴെയായിരുന്നു പ്രായമെന്ന് ചരിത്രം പറയുകയാ. അല്ലാഹുവേ, ജൗഫർ റളിയല്ലാഹു തആലാ തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു, തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ചിരിക്കുന്ന മുഖത്തോടെ തന്റെ വീട്ടിലേക്ക് കടന്നു വരുന്ന കാഴ്ച കാണുമ്പോ ഭാര്യക്ക് വല്ലാത്ത സന്തോഷമായി, ഭാര്യക്ക് വല്ലാത്ത സന്തോഷമായി. അല്ലാഹുവേ, അസ്മാ റളിയല്ലാഹു തആലാ അവിടെ നിന്ന് ചോദിച്ചു, എന്തേ ജൗഫറെ, എന്തേ വല്ലാത്ത സന്തോഷം, എന്തേ? അവിടെ നിന്ന് പറഞ്ഞു, അസ്മാ, അല്ലാഹുവിന്റെ പ്രവാചകൻ മുഅത്തത്തി യുദ്ധത്തിന്റെ നേതാവ് എന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാ. യുദ്ധത്തിന്റെ നേതാവായിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ എന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാ. ഈ സഹാബിക്കറിയാം മരിക്കുമെന്ന്. കാരണം അല്ലാഹുവിന്റെ റസൂലാ പറഞ്ഞത്, നിനക്ക് എന്തെങ്കിലും പറ്റിയാൽ അടുത്ത ആള് ആ യുദ്ധം നയിക്കണേ എന്ന് പ്രവാചകം പറയുമ്പോ തന്നെ മനസ്സിലാകും അവിടെ നിന്ന് ഷഹീദാകുമെന്ന്. അല്ലാഹുവേ, തന്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ച് ചുടുചുംബനം കൊടുത്തിട്ട് പറഞ്ഞു, അസുമാ, വിധിയുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു വരുമ്പോ കാടാ. അല്ലാഹു ആയുസ് തന്നാൽ ഈ യുദ്ധക്കളത്തിൽ നിന്ന് തിരിച്ചു വരാൻ അല്ലാഹു എനിക്ക് ഭാഗ്യം തന്നോ, നിന്റെ മുന്നിലേക്ക് ഞാൻ കടന്നു വരാം അസുമാ. ഇല്ലെങ്കിൽ നാളെ സ്വർഗത്തിന്റെ മുന്നിൽ ഞാൻ നിന്നെ കാത്തു നിൽക്കും അസുമാ. ജൗഫർ റളിയല്ലാഹു തആലാ അൻഹു അവിടെ നിന്ന് പറഞ്ഞിട്ട് യുദ്ധത്തിന് കടന്നു പോവുകയാണ്. അല്ലാഹുവേ, ആ ചെറുപ്പക്കാരന്റെ ജനാസ അല്ലാഹുവേ ഫലസ്തീനിലേക്ക് ഈജിപ്തിലേക്ക് കടന്നു തെല്ലുമ്പോൾ ആ ചെറുപ്പക്കാരനായ സ്വഹാബിയുടെ കബറിന്റെ മുന്നിൽ ഈ ചരിത്രം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ ആ സ്വഹാബിയുടെ ജനാസ ആ സ്വഹാബിയുടെ കബർ സിയാറത്ത് ചെയ്തവനാ. അല്ലാഹു സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, അല്ലാഹുവിന്റെ പ്രവാചകൻ മദീനത്താണ്, പ്രവാചകനാ യുദ്ധത്തിന് പങ്കെടുത്തില്ല. ധാരണാങ്കണത്തിൽ തഥാ കുറച്ച് സ്വഹാബികൾ പടച്ചവനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് മൂവായിരക്കണക്കിന് വരുന്ന സൈന്യത്തോട് പോരാടുകയാണ്. ഒന്നാമത്തെ സ്വഹാബി കൊടിയും പിടിച്ചുകൊണ്ട് രണാങ്കണത്തിലേക്ക് ഇറങ്ങുമ്പോ അവിടെ നിന്ന് വെട്ടുകൊണ്ട് ഭൂമിയിലേക്ക് വീഴുകയാണ്. തന്റെ കയ്യിലിരിക്കുന്ന ഇസ്ലാമിന്റെ കൊടി താഴെ വീഴുമ്പോ മഹാനായ ജൗഫർ റളിയല്ലാഹു തആലാ അൻഹു 30 വയസ്സിന്റെ താഴെ മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരനായ ജൗഫർ ഉണ്ടല്ലോ, ഓടിച്ചെന്നിട്ട് ആ കുടി തന്റെ കയ്യിലേക്ക് എടുക്കുകയാണ്. ആ സമയത്ത് നേതാവ് മരണപ്പെട്ടപ്പോ, നേതാവ് ഷഹീദായി വീഴുന്നത് കണ്ടപ്പോ മുസ്ലിമീങ്ങൾ അല്പം ഭയന്നു പോയി. ആ സമയത്ത് ജൗഫർ റളിയല്ലാഹു തആലാ അൻഹു വിളിച്ചു പറഞ്ഞു, സ്വഹാബ, സ്വർഗത്തിന്റെ പരിമളം മടിച്ചു വീശുന്നു സ്വഹാബ,
കൊടിപിടിച്ചുകൊണ്ട് കുതിരയുടെ മുകളിൽ തുളച്ചവനെ ജഅഫർ എന്ന് പറയുന്ന ചെറുപ്പക്കാര സൈന്യത്തിന്റെ മുന്നിലേക്ക് പാഞ്ഞു കയറുമ്പോ അവിടുത്തെ കൈ വലത് കയ്യങ്ങ് വെട്ടിമുറിക്കുകയാ. അവിടുത്തെ വലത് കയ്യടാ കൈപ്പത്തിയതാ വെട്ടിമുറിക്കുകയാണ്. കുടി താഴെ വീണു. ജഅഫർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇടത് കൈ കൊണ്ടതാ അതാ കുടി പിടിക്കുകയാണ്. ഇടത് കൈയും വെട്ടിമുറിച്ചു. അല്ലാഹുവേ, താഴെ വീണ കുടിയതാ മുറിഞ്ഞ രണ്ട് കൈകൾ കൊണ്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് തന്റെ നെഞ്ചിന്റെ ഭാഗത്തേക്ക് ചേർത്ത് പിടിക്കുമ്പോ അല്ലാഹുവേ ശത്രുക്കൾ നാല് ഭാഗം ഇങ്ങനെ കടന്നു നിന്നിട്ട് തൊണ്ണൂറ്റിനാല് വെട്ടുണ്ടായിരുന്നു ചെറുപ്പക്കാരാ. ജഅഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരം മുഴുവനും വെട്ടിമുറിക്കുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകന് മനസ്സിലായി. മദീനത്തിരിക്കുന്ന പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, സഹാബ സുബ്ഹി നമസ്കാരം കഴിഞ്ഞു. അല്ലാഹുവിന്റെ പ്രവാചകൻ മസ്ജിദിൽ നബവിയിൽ ഇരുന്നിട്ട് പറഞ്ഞു, സഹാബ ജഅഫർ ഷഹീദായി. സഹാബ വീട്ടിൽ അറിയിക്കണമല്ലോ, ജഅഫറിന്റെ വീട്ടിൽ പോയി പറയണമല്ലോ. അല്ലാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, ആരാ പോയി പറയുന്നത്? ജഅഫർ റളിയല്ലാഹു തആല അർഹുവിന്റെ വീട്ടില് ആരാ ചെന്നിട്ട് മരണപ്പെട്ട കാര്യം പറയണമല്ലോ, ആരാ പറയാ തയ്യാറെന്ന് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിലിരുന്നിട്ട് സ്വഹാബാക്കൾ മുഴുവനും തലതാഴ്ത്തി നിൽക്കുകയാ. എല്ലാവരും തലതാഴ്ത്തി നിൽക്കുന്നു. ഒരാൾക്ക് പോലും പോയി പറയാനുള്ള ധൈര്യമില്ല, ഒരാൾക്ക് പോലും പോകാൻ ധൈര്യമില്ല. അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, എന്തേ നിങ്ങൾ ആർക്കും ധൈര്യമില്ലാത്തതെന്തേ? ഞങ്ങൾക്ക് പോയി പറയാ ധൈര്യമില്ല നബിയേ. അതിന്റെ കാരണം എന്തെന്നറിയോ? അസ്മാ റളിയല്ലാഹു തആല അൻഹുവിന് 19 വയസ്സാണ് ചെറുപ്പക്കാരാ. ജഅഫർ തങ്ങളുടെ ഭാര്യയുടെ പ്രായം എത്രയെന്നറിയോ? 19 വയസ്സാണുള്ളത്. മൂന്ന് ആമക്കളാണുള്ളത്. മൂന്ന് പേരും 10 വയസ്സിന്റെ താഴെ പ്രായമുള്ള, 10 വയസ്സിന്റെ താഴെ മാത്രം പ്രായമുള്ള മൂന്നാമക്കള്. 19 വയസ്സുള്ള ഒരു പെണ്ണ് ഈ പെണ്ണിന്റെ മുന്നിൽ, ഈ മൂന്ന് മക്കളുടെ മുന്നിൽ പോയിട്ട് നിന്റെ വാപ്പ ഷഹീദ എന്ന് പറയാ. ആ 19 വയസ്സുള്ള പെണ്ണിന്റെ മുന്നിൽ പോയിട്ട് നിന്റെ ഭർത്താവ് അതാ മൂത്തത്തിന്റെ രണാകണത്തിൽ 94 വെട്ടുകൊണ്ട് ഷഹീദ എന്ന് പറയാ. ഞങ്ങൾക്ക് ആർക്കും ധൈര്യമില്ല നബിയേ. എല്ലാവരും ഇരുന്ന് കരയുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, സഹാബ എങ്കിലും നമുക്ക് ഒരുമിച്ച് പോയി പറയാ സഹാബ, നമുക്ക് ഒരുമിച്ച് പോയി പറയാ സഹാബ. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും അവിടെന്ന് കടന്നു പോവുകയാണ്, അവിടെന്ന് കടന്നു പോവുകയാണ്. മഹാനായ ജഅഫർ റളിയല്ലാഹു തആല അർഹുവിന്റെ വീട്ടിലേക്ക് കടന്നു പോകുമ്പോ അവിടെ നടക്കുന്ന സംഭവം എന്നറിയോ? യുദ്ധം കഴിഞ്ഞ് നാളെ സ്വഹാബികൾ തിരിച്ചു വരികയാണെന്ന് അസ്മാ റളിയല്ലാഹു തആല അർഹു ജനങ്ങൾ പറയുന്നത് കേട്ടിട്ടറിഞ്ഞിരിക്കുകയാ. മൂന്ന് മക്കളെയും രാവിലെ വിളിച്ചുണർത്തിയിട്ട് കുളിപ്പിച്ചു പുതുവസ്ത്രം ധരിച്ച് നിർത്തിയിരിക്കുകയാണ്. വാപ്പ യുദ്ധം ജയിച്ചിട്ട് വരുമ്പോ കാണാ, മൂന്ന് മക്കളും പുതുവസ്ത്രങ്ങൾ ധരിച്ചിട്ട് കാത്തു നിൽക്കുകയാണ്. പ്രിയപ്പെട്ട ഭർത്താവിനെ കടിക്കുന്നതിന് വേണ്ടി 19 വയസ്സുള്ള ഭാര്യ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടിരിക്കുകയാ. അല്ലാഹുവേ, ആ സമയത്താണ് അല്ലാഹുവിന്റെ പ്രവാചകനും സഹാബികളും നടന്നു വരുന്നത്. മഹാനായ ജഅഫർ റളിയല്ലാഹു തആല അർഹുവിന്റെ മക്കളങ്ങ് കാണുമ്പോ സ്നേഹിക്കുന്ന മക്കളാണല്ലോ. 10 വയസ്സിന്റെ താഴം മാത്രം പ്രായമുള്ള മൂന്ന് മക്കളും മുത്തുനബിയെ കാണുമ്പോ ഇറങ്ങി ഓടുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ഓടിച്ചെന്നു. റസൂലുള്ള മൂന്ന് മക്കളെയും ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്.